हरे कृष्णा माता जी। हरे कृष्णा माता जी। हरे कृष्ण। हरे कृष्ण माता जी। हरे कृष्णा माता जी। സൗണ്ട് സൗണ്ട് ക്ലിയർ ആണ് മാതാ ജി. ഓക്കെ. ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം येन भूतले स्वयं रूपावतामह्यं आदिस्वपदामि वन्देऽहं श्रीगुरुं श्रीकृष्णवांश्च श्रीरूपं साग्रजातं साद्वैतं सावधूतं परिचं कृष्ण चैतन्य श्री राधा कृष्ण पादान् सहगण ललिता श्री विशाखान् रामश्च हे कृष्णा करुणा सिंधु गोपेश गोपिका राधा स्तुते तप्त कांचन गौरांगी श्री राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छा कल्पतरुभ्यश्च कृपा सिन्धुभ्यश्च पतितानां पावनेभ्यो वैष्णवेभ्यो नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिने नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्णा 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 हरे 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 राम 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 हरे कृष्णा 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 हरे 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 राम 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 हरे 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 कृष्णा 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 हरे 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 राम राम हरे कृष्णा हरे कृष्ण. ഈശോപനിഷത്ത് ക്ലാസ്സിൽ നമ്മൾ ഇന്ന് 18ാമത്തെ മന്ത്രം, അവസാനത്തെ മന്ത്രം ഈശോപനിഷത്തിലെ മന്ത്രം 15, 16, 17, 18 പ്രാർത്ഥനകളാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ അതില് 15, 16 ഭഗവാന്റെ രൂപം കാണിച്ചു തരാനായിട്ടുള്ള പ്രാർത്ഥനയും ഈ 17, 18 മരണസമയത്ത് പ്രാർത്ഥന. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോ ജയ്. ശ്രീല പ്രഭുപാദ ജയ്. 15 തൊട്ട് 18 വരെയുള്ളത് മരണസമയത്ത് ഭഗവാന്റെ ആത്മീയ രൂപത്തിന്റെയും കരുണയുടെയും വെളിപ്പെടുത്തലിലുള്ള പ്രാർത്ഥനകൾ. കൃഷ്ണന്റെ ഭൗതിക ശക്തികളുമായുള്ള ബന്ധത്തിൽ മനസ്സിലാക്കേണ്ടതിന്റെ ആവശ്യകത മന്ത്രം 10 തൊട്ട് 14 വരെ വിവരിച്ചു. കൃഷ്ണന്റെ സാക്ഷാത്കാരം നേടുന്നതിന് അവന്റെ ആത്മീയ ശക്തിയായ ബ്രഹ്മജ്യോതിയുമായുള്ള ബന്ധവും ഒരാൾ മനസ്സിലാക്കണമെന്ന് 15 വിശദീകരിച്ചു. ഭഗവാൻ തന്റെ ആത്മീയ രൂപം വെളിപ്പെടുത്താൻ മന്ത്രം 15 മന്ത്രത്തിൽ പ്രാർത്ഥന തുടരുന്നു. 17 മരണസമയത്ത് ഭഗവാനെ മനസ്സിലാക്കാനുള്ള പ്രാർത്ഥനയാണ് പറഞ്ഞത്. ഭഗവാന്റെ കാരുണ്യം നേടാൻ ആഗ്രഹിക്കുന്ന ഭക്തന്റെ സമാപന പ്രാർത്ഥനയാണ് മന്ത്രം 18. അപ്പോ സമാപന പ്രാർത്ഥന മന്ത്രം 18ലേക്ക് आत्मेन यः सुभदराये यस्मान् विश्वानि देवा वायुनानि विद्वान् युयोध्यास्मा जुहुराणमेनो भूयिष्ठं ते नम उक्तिं विधेम. आत्मेन यः सुभदराये यस्मान् विश्वानि देवा वायुनानि विद्वान् युयोध्य अस्मा जुहुराणमेनो ഭൂയിഷ്ടം തേ നമ ഉക്തിം വിധേമ. അഗ്നിയെ പോലെ തേജസ്വിയായ സർവേശ്വര സർവശക്ത, ഞാനിപ്പോൾ നമസ്കാര വചനങ്ങൾ പറഞ്ഞുകൊണ്ട് അങ്ങയുടെ കാൽക്കൽ സാഷ്ടാംഗം വീഴുന്നു. ഭഗവാനെ അങ്ങയെ പ്രാപിക്കുന്നതിനെ തക്കവണ്ണം ശരിയായ മാർഗങ്ങൾ എന്നെ നയിച്ചാലും. അപ്പൊ ഇവിടെ ഉപമിച്ചിരിക്കുകയാണ്, ഭഗവാനെ അഗ്നിയായിട്ട് ഉപമിച്ചിരിക്കുകയാണ്. അഗ്നിയെ പോലെ തേജസ്വിയായ സർവേശ്വര സർവശക്ത, ഞാനിപ്പോൾ നമസ്കാര വചനങ്ങൾ പറഞ്ഞുകൊണ്ട് അങ്ങയുടെ കാൽക്കൽ സാഷ്ടാംഗം വീഴുന്നു. ഭഗവാനെ അങ്ങയെ പ്രാപിക്കുന്നതിനെ തക്കവണ്ണം ശരിയായ മാർഗത്തിൽ എന്നെ നയിച്ചാലും. ഭഗവാനെ ശരണാഗതി തൂകുന്നതിന് വേണ്ടിയുള്ള ശരിയായ പാത എനിക്ക്
എനിക്ക് നയിച്ചാലും. പിന്നീട് എന്താ പറയുന്നേ, കഴിഞ്ഞ കാലത്തിൽ ഞാൻ എന്തെല്ലാമാണ് ചെയ്തത് എന്ന് നല്ലപോലെ അറിയുന്ന അങ്ങ് എന്നെ പൂർവ്വ പാപ കർമ്മങ്ങളിൽ ഫലങ്ങളിൽ നിന്ന് മോചിപ്പിച്ചാലും എന്റെ പുരോഗതിയിൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. കഴിഞ്ഞ ജന്മങ്ങളിൽ നമ്മൾ ചെയ്ത പാപങ്ങൾ, ആ ഫലങ്ങളിൽ നിന്ന് മോചിപ്പിക്കണേ. അങ്ങേക്ക് അറിയാമല്ലോ ഞാൻ ചെയ്തതെല്ലാം. നന്നായി എനിക്ക് എന്നെക്കാളും നന്നായിട്ട് ഞാൻ ചെയ്ത കർമ്മങ്ങളും എല്ലാം അറിയുന്നത് അങ്ങേക്കാണ്. അങ്ങ് എന്നെ പൂർവ്വ പാപ കർമ്മ ഫലങ്ങളിൽ നിന്ന് മോചിപ്പിച്ചാലും എന്റെ പുരോഗതിയിൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. ഇതാണ് സമാപന പ്രാർത്ഥന. ഇവിടെ ഭഗവാനിൽ ശരണം പ്രാപിക്കുന്നു. അങ്ങയുടെ കാൽക്കൽ സാഷ്ടാംഗം വീണ് അങ്ങയെ പ്രാപിക്കുന്നതിന് തക്കവണ്ണമായ ശരിയായ മാർഗം എനിക്ക് നയിച്ചാലും എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഭഗവാനെ ശരണം പ്രാപിക്കുന്നതാണ് ഏറ്റവും ഉയർന്ന ശരണാഗതി. അപ്പൊ നമ്മളെല്ലാരും ജീവിതത്തിൽ ഓരോരുത്തരുടെ അടുത്ത് ശരണം പ്രാപിക്കുന്നുണ്ട്. ചിലര് നമ്മുടെ ഭൗതികമായിട്ടുള്ള നമ്മളുടെ അച്ഛനമ്മമാരുടെ അടുത്തായിരിക്കാം, ഭർത്താക്കന്മാര്, അല്ലെങ്കിൽ ഭാര്യ, മക്കൾ, നമ്മളുടെ കുടുംബം, അല്ലെങ്കിൽ ഗുരുക്കന്മാർ എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള ഇപ്പൊ ടീച്ചേഴ്സ്, പിന്നെ ഈ സമൂഹം, രാജ്യത്തിന് വേണ്ടി സമർപ്പിച്ച് ജീവിതം സമർപ്പിക്കുന്നവർ, അങ്ങനെ ഒരുപാട് തരം സമർപ്പണങ്ങൾ നമ്മൾ കാണാറുണ്ട്. എന്നാൽ ഈ സമർപ്പണങ്ങളൊന്നും ഭൗതികമായിട്ട് ആരെ ശരണം പ്രാപിച്ചാലും എല്ലാം സമർപ്പിച്ച് ജീവിച്ചാലും അവർക്കാർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കുകയില്ല. ആത്മസാക്ഷാത്കാരം ലഭിച്ച് മുക്തി നേടണമെങ്കിൽ നമ്മൾ ആരിൽ ശരണം പ്രാപിക്കണം? ആ ശരണാഗതിയാണ് ഇവിടെ അവസാന പ്രാർത്ഥനയിൽ പറയുന്നത്. അഗ്നിയെ പോലെ തേജസ്വി. ഇവിടെ അഗ്നി ആയിട്ടാണ് ഭഗവാനെ കമ്പയർ ചെയ്തിരിക്കുന്നത്. ഭഗവാനെ അഗ്നിയായിട്ട് സംബോധന ചെയ്യുന്നുണ്ട്. അഗ്നി എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാം ചാരമാക്കി കളയും. അപ്പൊ ആ അദ്ദേഹത്തിന് നമ്മൾ ചെയ്ത പാപങ്ങളെ വരെ ചാരമാക്കാൻ സാധിക്കും. അതാണ് ഭഗവാനിൽ ശരണം പ്രാപിക്കുമ്പോൾ നമുക്ക് ആത്മസാക്ഷാത്കാരം ലഭിക്കുന്നു. കൂടാതെ അദ്ദേഹം അഗ്നിയെ പോലെയാണ്. അഗ്നി എന്താണ്? എല്ലാം ചാരമാക്കി കളയും. നമ്മൾ ചെയ്ത പാപത്തിനെ വരെ ചാരമാക്കി കളയും. മറ്റ് ഉള്ള ഈ പ്രപഞ്ചത്തില് വേറെ ആർക്കും നമ്മളുടെ പാപങ്ങളെ നശിപ്പിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ ശുദ്ധ ഭക്തന്മാർക്കേ കഴിയൂ. നമുക്കറിയാം, പ്രഭുപാദർ വിദേശത്ത് പോയി വിദേശികളുടെ ആയിട്ട് വന്ന ഭക്തന്മാരുടെ എല്ലാവരുടെയും പാപങ്ങളെ കത്തിച്ചു കളയാണ് ചെയ്തത്. അല്ലെങ്കിൽ അവർക്ക് പാപം നശിപ്പിക്കാതെ നമുക്ക് ഒരിക്കലും ഭഗവാനെ ലഭിക്കുകയില്ല. അപ്പോൾ ആ ഭഗവാനും ശുദ്ധ ഭക്തന്മാര്, പ്രഭുപാദരെ പോലെയുള്ള ഭക്തന്മാർക്ക് മാത്രമേ നമ്മളുടെ പാപങ്ങളെ നശിപ്പിക്കാൻ, കത്തിച്ചു കളയാനുള്ള ശക്തിയുള്ളൂ. പിന്നെ നമ്മളെ മായ ഒരുപാട് നമ്മളെ പരീക്ഷിക്കും. അപ്പൊ നമ്മൾ ഈ ഒരു ലോകത്ത് നിൽക്കുമ്പോൾ ചുറ്റുമുള്ളവർ, നമുക്ക് ചുറ്റും നിൽക്കുന്ന എല്ലാരിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ നമ്മൾ ഒറ്റപ്പെടുമ്പോൾ നമുക്ക് തന്നെ സംശയം തോന്നും, ഞാൻ ചെയ്യുന്നതാണോ ശരി? കാരണം എനിക്ക് ചുറ്റും നിൽക്കുന്നത് ആരും ഞാൻ ചെയ്യുന്ന പോലെ ചെയ്യുന്നില്ല. ഞാൻ അവരിൽ നിന്നും വ്യത്യസ്തരാണ്. ഞാൻ ഇനി ഈ പാത സ്വീകരിച്ചാൽ എനിക്ക് എന്റെ കുടുംബം നഷ്ടപ്പെട്ടു പോകുമോ? ഇങ്ങനെയുള്ള ചിന്തകൾ, തുടക്കത്തിൽ നമുക്ക് ഇങ്ങനെയൊക്കെ ചിന്തകൾ വരും. എന്റെ സാഹചര്യം ഇങ്ങനെയാണ്, അതുകൊണ്ട് എനിക്ക് ഭക്തി ഒന്നും ചെയ്യാൻ സാധിക്കില്ല. പക്ഷെ സാഹചര്യം ശരിയാകട്ടെ എന്ന് ചിന്തിച്ച് പുറകിലോട്ട് പോകുന്നുണ്ട്. ഇതെല്ലാം നമ്മളുടെ മനസ്സ് ചതിക്കുന്നതാണ്. മനസ്സിന്റെ കളിയാണ് ഇതെല്ലാം. മനസ്സാണ് നമ്മളെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് നമ്മളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നത്. അതെല്ലാം മായ മനസ്സിൽ കൂടെ നമ്മളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതാണ്. ഞാൻ ചെയ്യുന്നത് തെറ്റാണ് എന്നുള്ള തോന്നൽ, അല്ലെങ്കിൽ ഞാൻ ഈ മുന്നോട്ട് പോയാൽ എന്റെ കുടുംബമെല്ലാം എന്നെ ഉപേക്ഷിക്കും, എന്റെ കുടുംബ ജീവിതം തന്നെ നശിച്ചു പോകും. ഇങ്ങനെയുള്ള പല ചിന്താഗതി നമ്മളുടെ മായയിൽ കൂടി മനസ്സ് നമ്മള് ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കും. ഇതിനെല്ലാത്തിനും ഉള്ള ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഗുരുക്കന്മാർ, ആത്മീയ ഗുരുവിൽ നമ്മൾ ശരണം പ്രാപിക്കുക. ആത്മീയ ഗുരുവാണ് നമ്മളുടെ ജീവിതവും നമ്മളുടെ ആത്മാവും എല്ലാം അദ്ദേഹമാണെന്ന് മനസ്സിലാക്കുക. മറ്റുള്ള ഭൗതികമായിട്ടുള്ള ഒരു വ്യക്തിക്കും നമ്മളെ നേർവഴിക്ക് നയിക്കാൻ സാധിക്കില്ല. നമ്മുടെ കുടുംബം എന്ന് പറയുമ്പോൾ ഈ കുടുംബം ഈ ഒരു ജന്മത്ത് മാത്രമേ ഉള്ളൂ. നമ്മൾ കാണുന്ന അമ്മ, അച്ഛൻ, നമ്മളുടെ ഫാമിലി
നമ്മുടെ മക്കള്, ഇതെല്ലാം ഈ ഒരു ജന്മത്താണ്. ഇതിനു മുമ്പ് എത്ര എത്ര ജന്മങ്ങൾ എടുത്തു. ആ ജന്മങ്ങളിൽ നമ്മൾ ചിലപ്പോ ഒരു മൃഗമായിരുന്നു കാണാം, ഒരു പൂച്ചയായിരുന്നു കാണാം. അപ്പൊ നമ്മളുടെ കുടുംബം എല്ലാം ഒരു പൂച്ചകളായിരുന്നു. പിന്നീട് അടുത്ത ജന്മം വന്നപ്പോ വേറെ ആൾക്കാരാണ് നമ്മളുടെ കൂടെ ബന്ധുക്കളായിട്ടും നമ്മുടെ കുടുംബമായിട്ടും വരുന്നത്. ഇതെല്ലാം മാറി മറിയും. പക്ഷേ ആത്മീയ ഗുരു, നമ്മുടെ ഗുരു ജന്മാന്തരം നമ്മളുടെ കൂടെ നമ്മളെ തിരിച്ചു കൊണ്ടുപോകാനായിട്ട് ഗുരു നമ്മുടെ കൂടെ കാണും. അപ്പൊ നമ്മളുടെ എല്ലാം സമർപ്പിക്കേണ്ടത്, നമ്മളുടെ ആത്മാവും നമ്മളുടെ ജീവിതവും അദ്ദേഹത്തിൽ, ഗുരുവിൽ സമർപ്പിച്ച് ഭഗവാന് ഭക്തിയുത സേവനം, ഓരോ നിമിഷവും ഭഗവാന് ഭക്തിയുത സേവനം ചെയ്യുക. അല്ലാതെ നമുക്ക് ഈ ആത്മസാക്ഷാത്കാരം ലഭിക്കുകയില്ല. വീണ്ടും വീണ്ടും പുനരധി ജനനം, പുനരധി മരണം, വീണ്ടും ഓരോ കർമ്മഫലം അനുഭവിക്കാനായിട്ട് ജന്മം എടുക്കേണ്ടി വരും. അപ്പൊ ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് ഭഗവാനിൽ ശരണം പ്രാപിക്കാനായിട്ട് പറയുന്നുണ്ട്. കൂടാതെ എന്താണ് പിന്നെ പറയുന്നുണ്ട്, ഞാൻ എന്തെല്ലാമാണ് കഴിഞ്ഞ കാലത്തിൽ ചെയ്തത് എന്ന് അങ്ങേക്കറിയാം. പൂർവ പാപകർമ്മങ്ങൾ അതിൽ നിന്ന് മോചിപ്പിക്കാൻ, ഈ പാപങ്ങളിലെല്ലാം കത്തിച്ചു കളയാനായിട്ട് അഗ്നിയെ പോലെ തേജസ്വിയായ ആ സർവേശ്വരന് മാത്രമേ സാധിക്കുകയുള്ളൂ. അങ്ങനെ നമുക്ക് ഭഗവാനിലെത്താനുള്ള പുരോഗതിയിലുള്ള തടസ്സങ്ങളെല്ലാം ഉണ്ടാകാതിരിക്കട്ടെ. അപ്പൊ ഭക്തിയുത സേവനത്തിലേക്ക് നമ്മളെ ആത്മസാക്ഷാത്കാര പാതയിലുള്ള തടസ്സങ്ങൾ മാറ്റുക. എങ്ങനെയാണ് നമ്മൾ ആത്മസാക്ഷാത്കാര പാതയിലുള്ള തടസ്സം മാറ്റേണ്ടത്? നമ്മൾ യമനിയമങ്ങൾ പാലിക്കുക, ഭഗവാൻ എന്താഗ്രഹിക്കുന്നോ അതുപോലെ നമ്മൾ ചെയ്യുക, ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി പ്രവർത്തിക്കാതിരിക്കുക. ഇതാണ് ആദ്യത്തെ പാരഗ്രാഫില് പ്രഭുപാദർ തന്റെ ഭാവാർത്ഥത്തിൽ പറയുന്നതാണ്. അപ്പൊ ഭഗവാന് സമർപ്പിക്കുക, ഭഗവാനിൽ സമർപ്പിക്കുകയും അവന്റെ പരിധിയില്ലാത്ത കാരുണ്യത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതിലൂടെ ഭക്തന് പൂർണ്ണ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിൽ മുന്നേറാനാകും. ഭഗവാനെ അഗ്നി എന്ന് സംബോധന ചെയ്യുന്നു. കാരണം സമർപ്പിത ആത്മാവിന്റെ പാപം ഉൾപ്പെടെ എന്തും ഭസ്മമാക്കാനായിട്ട് ഭഗവാന് സാധിക്കും. അതുകൊണ്ടാണ് അഗ്നി എന്ന് അദ്ദേഹത്തിനെ സംബോധന ചെയ്യുന്നത്. അപ്പൊ നമ്മൾ പൂർണ്ണമായി ഭഗവാനെ ശരണം പ്രാപിക്കുക, ഭഗവാനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക, കൂടുതൽ കൂടുതൽ എനിക്ക് ഭക്തി ചെയ്യണം. അപ്പൊ നമ്മൾക്ക് എന്താണ് പ്രാർത്ഥന? നമ്മൾ ഈ ഭക്തി കൃഷ്ണാവബോധത്തിൽ വരുന്നതിന് മുമ്പ് എല്ലാവരും പല പല ഭൗതിക ആഗ്രഹങ്ങൾക്ക് വേണ്ടിയാണ് തുടങ്ങുന്നത്. ആ തുടക്കം ഭൗതിക ആഗ്രഹത്തിലാണ്. പിന്നെ പിന്നെ ആ ആഗ്രഹങ്ങൾ തന്നെ ഭഗവാനോടുള്ള ഭക്തിയുത സേവനം ചെയ്യുന്നത് കൊണ്ട് അങ്ങനെയുള്ള ഭൗതിക ആഗ്രഹങ്ങൾ തന്നെ നമുക്ക് നശിച്ചു പോവുകയാണ്. ഭൗതികമായിട്ട് ഒന്നും ആഗ്രഹിക്കുന്നില്ല, ഭഗവാനെ അങ്ങേ സേവിക്കുക, കൂടുതൽ കൂടുതൽ ഭക്തിയുത സേവനം എനിക്ക് ചെയ്യാൻ കഴിയുക. അപ്പൊ നമ്മൾ എന്താണ് നമ്മളുടെ പ്രയോറിറ്റി? നമ്മൾ ചുമ്മാ ഇരിക്കുമ്പോ എങ്ങനെ നമ്മൾ നമ്മളുടെ സമയം ചെലവഴിക്കും? സാധാരണ ആൾക്കാര് ഇപ്പൊ ബോറടിക്കുന്നെന്ന് പറഞ്ഞാൽ അവര് TV കാണും, അല്ലെങ്കിൽ എവിടെയെങ്കിലും കറങ്ങാൻ പോവും, ബീച്ചിൽ പോകും, സിനിമയ്ക്ക് പോകും, അല്ലെ ഏതെങ്കിലും ഷോപ്പിങ്ങിന് പോകും, മോളിൽ പോകും. ഇങ്ങനെയൊക്കെയാണ് അവര് സമയം കളയുന്നത്. എന്നാൽ ഒരു ഭക്തൻ ഓരോ നിമിഷവും കുറച്ചെങ്കിലും സമയം കിട്ടാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ്. എന്തൊക്കെ ചെയ്യാം? നമുക്ക് നാമം ജപിക്കാം, ശ്രീമദ് ഭാഗവതം വായിക്കാം, ഭാഗവതം കേൾക്കാം, ഭഗവാനെ കുറിച്ചുള്ള ഒരുപാട് ക്ലാസ്സുകൾ കേൾക്കാം, ഭഗവാന്റെ ക്ഷേത്രങ്ങളിൽ പോയി സേവനങ്ങൾ ചെയ്യാം, അങ്ങനെ ഭഗവാന് ഭോഗം ഓഫർ ചെയ്ത് ഭോഗം ഉണ്ടാക്കാം. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഭഗവാന് നമുക്ക് സമയം കിട്ടുന്നില്ല, സമയം കുറവാണ് ഭഗവാന് സേവനം ചെയ്യാനായിട്ട്. അതാണ് ഒരു ഭക്തനാവുമ്പോ നമ്മളുടെ ആ പുരോഗതി അതാണ്. നമ്മളുടെ പ്രയോറിറ്റി എന്തിനാണ്? കൂടുതൽ സമ്പാദിക്കുക എന്നുള്ളതാണോ? കൂടുതൽ ഇപ്പൊ എല്ലാരും എക്കണോമിക് ഡെവലപ്മെന്റ്, ഇതാണ് എല്ലാവരുടെയും മനസ്സില്. ഒരു രാജ്യം തന്നെ, നമ്മുടെ രാജ്യം ഉന്നതിയിലാണെന്ന് പറയുന്നത് എക്കണോമിക് ഡെവലപ്മെന്റ് കൂടുതൽ ഉണ്ടോ എന്ന് നോക്കിയിട്ടാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ആ രാജ്യം വെറും താഴെ കിടക്കുന്ന രാജ്യം. ഇങ്ങനെയാണ് ഭൗതികവാദികളുടെ ചിന്ത. അപ്പോ ഒരു വ്യക്തി അയാൾ വിജയിച്ചു എന്ന് പറഞ്ഞാൽ നല്ല സുന്ദരിയായ ഭാര്യയെ കിട്ടി, നല്ല ജോലി കിട്ടി, നല്ല വീട് കിട്ടി, ഇനി എന്താണ്? ജീവിതം സുഖകരമായി. ഇതാണ് ഇന്നത്തെ സമൂഹം ചിന്തിക്കുന്ന വിജയകരമായിട്ടുള്ള ജീവിതം. പക്ഷെ ആ ജീവിതം ആണോ അല്ലയോ? എപ്പോഴാണ്? മരണസമയത്ത് അറിയാം. യമദൂതന്മാർ വരുമ്പോ ഉള്ള അവസ്ഥ നമ്മൾ ശ്രീമദ് ഭാഗവതത്തിലുണ്ട്. ആ സമയത്ത് യമദൂതന്മാരെ കാണുമ്പോൾ മൂത്രവും മലവും നമ്മളുടെ ശരീരത്തിൽ നിന്ന് പോവും, കണ്ടു പേടിച്ച്. യമദൂതന്മാര് പിടിച്ചുകൊണ്ട് പോവുകയാണ്.
അപ്പൊ ഈ പറയുന്ന സമ്പത്തും ഈ പറയുന്ന സുന്ദരിയായ ഭാര്യയും നമ്മളുടെ വലിയ വീടും ഒന്നും നമ്മളെ മരണസമയത്ത് രക്ഷിക്കുകയില്ല. ആ മരണത്തിൽ നമ്മളെ രക്ഷിക്കുന്നത് അതൊന്നേ ഉള്ളൂ. എല്ലാ തരത്തിലും നമ്മളെ രക്ഷിക്കാൻ അത് ഭഗവാനിൽ ശരണം പ്രാപിക്കുക, ഭഗവാനിൽ സമർപ്പിക്കുക, ഭഗവാനിൽ സമർപ്പിക്കുക. ഭഗവാന് പരിധിയില്ലാതെ കാരുണ്യം തരാൻ അദ്ദേഹത്തിന് കഴിയും. അപ്പൊ ആ കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. കൂടുതൽ എന്റെ തടസ്സങ്ങളൊക്കെ മാറ്റി കൂടുതൽ ഭക്തി ചെയ്യാൻ സാധിക്കണേ ഭഗവാനെ എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് ആ കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഭഗവാന്റെ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലേക്ക് നമുക്ക് മുന്നേറാനായിട്ട് പ്രാർത്ഥിക്കുക. അപ്പൊ അദ്ദേഹത്തിന് നമുക്ക് ഈ തടസ്സങ്ങളെല്ലാം കത്തിച്ചു കളയാൻ സാധിക്കും. നമ്മുടെ ഈ തടസ്സങ്ങളെല്ലാം നമ്മൾ ചെയ്ത പാപകർമ്മങ്ങളുടെ ഫലമാണ്. ആ പാപങ്ങളെയെല്ലാം അഗ്നിക്കിരയാക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. അപ്പൊ നമ്മൾ ഈ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിൽ ഭഗവാനെ സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം? ഭഗവാൻ എന്താണോ ഇഷ്ടമുള്ളത് അതുപോലെ ചെയ്യുക. ശാസ്ത്രങ്ങളിൽ പറയുന്ന പോലെ ചെയ്യുക. നമ്മൾ 4 യമനിയമങ്ങൾ പാലിക്കാൻ പറയുന്നു. ആ 4 യമനിയമങ്ങൾ പാലിക്കുക. ഇന്ദ്രിയങ്ങളുടെ സംതൃപ്തിക്ക് വേണ്ടി ചെയ്യാൻ പാടില്ല. ഇന്ദ്രിയങ്ങളുടെ അടിമയല്ല. നമ്മൾ ആരും ഇന്ദ്രിയങ്ങളുടെ അടിമയായിട്ട് ഇരിക്കാൻ പാടില്ല. വികർമ്മം ചെയ്യാൻ പാടില്ല. അകർമ്മമാക്കി മാറ്റുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഭഗവാനിൽ സമർപ്പിച്ച് ജീവിക്കാൻ സാധിക്കും. ഒരു മനുഷ്യ ജന്മം കിട്ടുക എന്ന് പറഞ്ഞത് അത്രയും അപൂർവമാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ ആ മനുഷ്യ ജന്മത്തിൽ ഒരു ബ്രാഹ്മണന്റെ സ്വഭാവവും നമുക്കുണ്ടെങ്കിൽ ആ ബ്രാഹ്മണന്റെ സ്വഭാവം കൊണ്ട് എന്ത് ചെയ്യാം? നമുക്ക് ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം നേടാൻ സാധിക്കും. ഈ ബ്രാഹ്മണന്റെ സ്വഭാവമാണ് പറയുന്നത്, ജന്മം കൊണ്ടല്ല. ജന്മം കൊണ്ട് ബ്രാഹ്മണനായിട്ടും നമ്മൾ ബ്രാഹ്മണന്റെ സ്വഭാവം ഇല്ലാതെ താഴോട്ട് പോവുകയാണെങ്കിൽ ഒരിക്കലും ആത്മസാക്ഷാത്കാരം ലഭിക്കുകയില്ല. ജന്മം കൊണ്ട് നമ്മൾ ആരോ ആകട്ടെ, ചണ്ടാളനാണെങ്കിൽ പോലും അവൻ ഭക്തിയുത സേവനം സ്വീകരിച്ചാൽ അവന് ഗുരുവാകാനും സാധിക്കും. എന്നാൽ ഒരു ബ്രാഹ്മണന്റെ ജന്മം എടുത്തു എന്ന് പറഞ്ഞിട്ട് ഭക്തിയുത സേവനം ഒന്നും ചെയ്തില്ലെങ്കിൽ അവൻ ചണ്ടാളനേക്കാളും താഴെ പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ജന്മം കൊണ്ടല്ല നമ്മൾക്ക്, അതാണ് അടുത്ത പാരഗ്രാഫിലെ പ്രഭുപാദർ പറയുന്നത്, നമ്മളുടെ മനുഷ്യജന്മത്തില് ബ്രാഹ്മണിക്കൽ കൾച്ചർ നമുക്ക് ഉണ്ടെങ്കിൽ ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം നേടാൻ സാധിക്കും നമ്മൾ പ്രവൃത്തി കൊണ്ട്. എന്നാൽ ഞാൻ ബ്രാഹ്മണനായിട്ട് ജനിച്ചു എന്ന അഹങ്കാരം ഉണ്ടെങ്കിലും നമുക്കൊരിക്കലും ആത്മസാക്ഷാത്കാരം നേടാൻ സാധിക്കില്ല. യോഗഭ്രഷ്ടന്റെ കാര്യം പറയുന്നുണ്ട്. യോഗഭ്രഷ്ടം എന്ന് പറഞ്ഞാൽ ഏത് ആത്മാവാണോ ആത്മസാക്ഷാത്കാരത്തിൽ നിന്ന് താഴോട്ട് വീഴുന്നത്, നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ആത്മസാക്ഷാത്കാരം ചെയ്യുന്നതിന്റെ ഇടയിൽ നമ്മൾ വഴിതെറ്റി, ഇടയ്ക്കൊക്കെ കാല് തെറ്റി വീണു. എന്നാലും സാരമില്ല, വീണ്ടും നിനക്ക് അവസരം കിട്ടുകയാണ്. നീ ഒരു ബ്രാഹ്മണനായിട്ട് ജനിക്കും, അല്ലെങ്കിൽ ഒരു സമ്പത്തുള്ള അരിസ്റ്റോക്രാറ്റിക് ഫാമിലിയിലായിരിക്കും, ആ കുടുംബത്തിൽ നിനക്ക് ജനിക്കാൻ സാധിക്കും. ഇങ്ങനെയൊക്കെ അവസരം നമുക്ക് ഭഗവാൻ തരും. ഈ അവസരം കിട്ടിയിട്ടും അതിനെ ദുരുപയോഗം ചെയ്യുകയാണെങ്കിൽ ഈ മനുഷ്യജന്മം കിട്ടിയ ഒരു അവസരത്തെ നമ്മൾ ദുരുപയോഗം ചെയ്യുന്നതാണ്. ഒരു ബ്രാഹ്മണനായിട്ട് ജന്മം കിട്ടിയിട്ട് അത് മുതലെടുക്കാതെ നമ്മൾ വികർമ്മമാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ആ കിട്ടിയ അവസരം ദുരുപയോഗം ചെയ്യും. നമ്മളൊരു ഉയർന്ന സമ്പത്ത് കുടുംബത്തിൽ ജനിച്ചിട്ടും ആ സമ്പത്തിൽ മുഴുകി മായയിൽ അടിപ്പെട്ട് സമ്പത്തിൽ ആണ് കൂടുതൽ ആകർഷണനായിട്ട് മുന്നോട്ട് പോകുന്നതെങ്കിൽ ആ കിട്ടിയ ജന്മവും നമ്മൾ മനുഷ്യജന്മത്തിൽ ഇത്രയും അവസരം കിട്ടി, സമ്പത്ത് ഉള്ള ഒരു കുടുംബത്തിൽ ജനിച്ചാലുള്ള അഡ്വാൻറ്റേജ് എന്താണ്? അവൻ അന്നന്നേക്കുള്ള വകയ്ക്ക് വേണ്ടി കഷ്ടപ്പെടേണ്ടി വരുന്നില്ല. അത്രയും സമയം അവന് ലാഭിക്കുകയാണ്. അവന് ബാക്കി സൗകര്യങ്ങളെല്ലാം, ഭൗതികമായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ തന്നിരിക്കുകയാണ്. അത്രയും സൗകര്യം തരുമ്പോൾ നമുക്ക് കൂടുതൽ ഭക്തിയുത സേവനം ചെയ്യാൻ സാധിക്കും. എന്നാൽ ആ സൗകര്യങ്ങൾ കിട്ടിയിട്ടും അതിൽ മതിമറന്ന് ജീവിക്കുകയാണെങ്കിൽ അവൻ ആ കിട്ടിയ മനുഷ്യജന്മത്തെ ദുരുപയോഗം ചെയ്തു. അപ്പൊ ഭക്തിയുത സേവനം ചെയ്യുക. ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ തന്നെ നമ്മൾ എത്ര താഴ്ന്ന വ്യക്തിയാണെങ്കിലും നമ്മൾ ആ നല്ല ഗുണങ്ങൾ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ബ്രാഹ്മണ ജന്മത്തിൽ ജനിച്ചില്ല എന്നുണ്ടെങ്കിലും ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ നമ്മൾക്കൊരു ബ്രാഹ്മണന്റെ സ്വഭാവം, ഗുണങ്ങൾ നമ്മളിൽ ഉണ്ടാകും.
അതെല്ലാം ഭഗവാൻ തരുന്ന ആ കാരുണ്യമാണ്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വം സർവ പാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. എല്ലാ ധർമ്മങ്ങളും ത്യജിച്ചിട്ട് ആ ഭഗവാനിൽ മാത്രം ശരണം പ്രാപിക്കുക. അപ്പൊ ഭഗവാൻ എന്താണ് പറഞ്ഞത്? നിന്റെ എല്ലാ പാപപ്രതികരണങ്ങളെയും ഞാൻ ഇല്ലാതാക്കും, നീ പേടിക്കേ വേണ്ട. സർവധർമാൻ പരിത്യജ്യ, ഭഗവാനിൽ ശരണം പ്രാപിക്കുക. ഇനി എങ്ങനെയാണ് നമ്മൾ ആ ഭഗവാൻ എങ്ങനെ ഈ ഭഗവാൻ ഭക്തന്മാരെ രക്ഷിക്കും? ഭക്തന്മാരെ എങ്ങനെയാണ് രക്ഷിക്കുക എന്നുള്ളത്. അപ്പൊ ഭഗവാൻ ഭക്തന്മാരെ രക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഭഗവാൻ നേരിട്ട് വന്ന് രക്ഷിക്കണം എന്നില്ല. ഒരു പുരാണത്തിലുള്ള ഒരു കഥയുണ്ട്. അതായത് ഒരു വ്യക്തി ഭഗവാന്റെ വലിയ ഒരു വിശ്വാസിയാണ്. അപ്പൊ അദ്ദേഹം ഒരിക്കൽ ബോട്ടിൽ യാത്ര ചെയ്തു. ബോട്ട് മുങ്ങിയപ്പോ ഭഗവാന്റെ നാമം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭഗവാനെ എന്നെ രക്ഷിക്കണേ. അപ്പൊ രണ്ട് കൈയും ഉയർത്തി എന്നെ രക്ഷിക്കണേ ഭഗവാനെ, എന്നെ രക്ഷിക്കണേ ഭഗവാനെ എന്നിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരു ബോട്ടുകാരൻ വന്നു, കൈ കൊടുത്തു, വാ കേറ്. വേണ്ട വേണ്ട, നിങ്ങൾ വേണ്ട, ഭഗവാൻ നേരിട്ട് വന്ന് എന്നെ രക്ഷിച്ചോളൂ, നിങ്ങൾ പൊയ്ക്കോ, എന്റെ വിഷ്ണു വരും എന്നെ രക്ഷിക്കാൻ. അപ്പൊ ഒരുപാട് പേര് കയറിട്ട് കൊടുത്തു, ചിലര് പിടിച്ചു കൊണ്ടുപോകാൻ പറഞ്ഞു. എന്നിട്ടൊന്നും അയാൾ സമ്മതിക്കുന്നില്ല, എന്നെ വിഷ്ണു വന്ന് രക്ഷിച്ചോളൂ. അവസാനം മരിച്ചു നേരെ യമരാജന്റെ അടുത്ത് ചെന്നു. യമരാജൻ ചോദിച്ചു, യമരാജന്റെ അടുത്ത് ചെന്നിട്ട് ഈ വ്യക്തി പറയും, ഞാൻ ഭഗവാനെ വിളിച്ചതാണല്ലോ, എന്നിട്ട് അദ്ദേഹം എന്നെ വന്ന് രക്ഷിച്ചതേയില്ല. അപ്പോഴാണ് യമരാജൻ പറയുന്നത്, ഭഗവാൻ ഏതൊക്കെ രീതിയിൽ നിന്റെ അടുത്ത് വന്നു, പല രീതിയിൽ ഭഗവാൻ നിന്നെ രക്ഷിക്കാനായിട്ട് വന്നു, നീ അതിനെ മൈൻഡ് പോലും ചെയ്തില്ല. അതാണ് ഭഗവാൻ പല രീതിയിലും വരും. ഈ വന്ന വ്യക്തികളെല്ലാം, ആ ബോട്ടിൽ വന്ന വ്യക്തിയും കയറിട്ട് കൊടുത്ത വ്യക്തിയെല്ലാം ഭഗവാൻ മുഖേന വന്നവരാണ്, നമ്മൾ അറിയുന്നില്ല. അതുകൊണ്ട് ഭഗവാൻ എങ്ങനെ നമ്മളെ രക്ഷിക്കുമെന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. ഭഗവാൻ രക്ഷിക്കുക എന്ന് പറയുമ്പോ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, അവസാനം എന്താണോ യം യം വാപി സ്മരൺ ഭാവം. അപ്പൊ അല്ലെങ്കിൽ അന്ധകാലേ ചമാമേവക, നമ്മൾ അവസാന നിമിഷം എന്ത് ചിന്തിക്കുന്നോ അതനുസരിച്ച് നമുക്ക് അടുത്ത ജന്മം കിട്ടുമെന്ന് പറഞ്ഞു. കൂടാതെ നമ്മളുടെ ആഗ്രഹവും നമ്മൾ ചെയ്ത കർമ്മവും അനുസരിച്ച് നമുക്കൊരു ശരീരം ലഭിക്കുന്നു. അപ്പൊ പരമാത്മാവ് അത് സാധിച്ചു തരുന്നു. അപ്പൊ പരമാത്മാവ് അവിടെ അതിൽ ഇടപെടുന്നില്ല എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. പരമാത്മാവ് എന്താണ്, നമ്മൾ എന്താ ആഗ്രഹിച്ചോ ഓക്കെ അതുപോലെ കിട്ടട്ടെ എന്ന് സാങ്ഷൻ ചെയ്യുന്നേ ഉള്ളൂ, അതിൽ ഇടപെടില്ല. എന്ത് കിട്ടുന്നോ അതുപോലെ. പക്ഷേ പരമാത്മാവ് ഇടപെടും ആരിൽ? നമ്മൾ ഭക്തന്മാരാണെങ്കിൽ, ഭക്തന്മാര് ഭഗവാന് സമർപ്പിച്ച് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കും ഇടയ്ക്കിടയ്ക്ക് തെറ്റുകൾ, പാപങ്ങളൊക്കെ അറിയാതെ ചിലപ്പോ ചെയ്യേണ്ടി വരും, ചെയ്തു പോകും. അപ്പോഴെല്ലാം നമ്മളുടെ ഉള്ളിൽ പരമാത്മാവായിട്ട്, ചേഷ്ട ഗുരുവായിട്ട് ഭഗവാൻ നമ്മളെ കറക്റ്റ് ചെയ്യും. അപ്പൊ ചിലപ്പോ നമ്മളുടെ ഉള്ളിൽ തോന്നും, ഞാൻ ഇത് ചെയ്യണ്ട, ഇത് ചെയ്യുന്ന ശരിയല്ല. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മളുടെ ഉള്ളിൽ ഒരു കുറ്റബോധമായിട്ട് പരമാത്മാവ് പറയും. അത് പരമാത്മാവാണ്. അത് ഭക്തന്മാരുടെ അടുത്ത് മാത്രമേ ആ ഒരു കാരുണ്യം ഭഗവാൻ കൊടുക്കുകയുള്ളൂ. അല്ലാതെ ഭഗവാൻ ജസ്റ്റ്, നമുക്കറിയാം വൃക്ഷത്തിലെ രണ്ട് കിളികളെ പോലെ ഒരു കിളി വീക്ഷിച്ചുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. നമ്മളുടെ ഉള്ളിൽ പരമാത്മാവ് പറയുന്നത് നമ്മൾ ഭക്തിയുത സേവനം ചെയ്തു തുടങ്ങുമ്പോഴാണ്, നമ്മളൊരു ആത്മാർത്ഥമായി ഭക്തി ചെയ്യാൻ ഭക്തി ചെയ്യാൻ ഉത്സാഹത്തോടു കൂടി മുന്നോട്ട് വരുന്ന ഭക്തനാണെന്ന് കാണുമ്പോൾ നമ്മളുടെ ഉള്ളിലെ ചേഷ്ട ഗുരു ഇത് ചെയ്യണ്ടായിരുന്നു, അങ്ങനെ ചെയ്യായിരുന്നല്ലോ എന്നൊക്കെ നമുക്ക് ചില കുറ്റബോധങ്ങൾ വരും. അതെല്ലാം പരമാത്മാവ് നമുക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പൊ പരമാത്മാവ് തന്റെ ഭക്തനെ നേർവഴിക്ക് നയിക്കാനായിട്ട് ഉള്ളിലിരുന്ന് നിർദ്ദേശങ്ങൾ തരും. എന്നാൽ മറ്റുള്ള ആൾക്കാരെ അവരവർ ചെയ്യുന്നത് വെച്ചിട്ട് അതങ്ങ് സാങ്ഷൻ ചെയ്ത് കൊടുക്കുകയുള്ളൂ. എന്നാൽ ഭക്തന്മാരുടെ അടുത്ത് നമ്മളുടെ പരമാത്മാവ് ചേഷ്ട ഗുരുവായിട്ട് തന്റെ ഭക്തനെ നേർവഴി നയിക്കാൻ, അവൻ തെറ്റായിട്ട് പോകാതിരിക്കാനായിട്ട് പരമാത്മാവ് സഹായിക്കും. അപ്പോ നമുക്ക് അറിയാം, ചില ഭക്തന്മാരൊക്കെ നല്ല രീതിയിൽ ഭക്തി ചെയ്തു പോകുമ്പോ ഇടയ്ക്കൊക്കെ വീണു പോകും. അവര് ഭക്തിയിൽ കുറച്ച് ചില അപരാധങ്ങൾ കാരണമൊക്കെ ചിലപ്പോ താഴോട്ട് വീണു പോകും. അപ്പോഴും ഭഗവാൻ അവരെ മുന്നോട്ട് പോകാനായിട്ട്, വീണ്ടും ഭക്തിയുത സേവനം ചെയ്യാനായിട്ട് ഭഗവാൻ അവരെ സഹായിക്കും. ഉള്ളിൽ നിന്ന്, ആ ഹൃദയത്തിൽ ഇരുന്ന് ഭഗവാൻ സഹായിക്കും.
ഇനി 2.64 പറയുന്നു, രാഗദ്വേഷ വിമുക്തൈസ്തു വിഷയാനിന്ദ്രിയൈശ്ചരത് ആത്മവശ്യൈര്വിധേയാത്മാ പ്രസാദമധിഗച്ഛതി. രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് അവന്റെ പൂർണ്ണത, ഭഗവാന്റെ പൂർണ്ണ മേഴ്സി ഓഫ് ദ ലോ, പൂർണ്ണ കാരുണ്യം ലഭിക്കും. അപ്പൊ എന്താണ്? രാഗദ്വേഷം എല്ലാം കളഞ്ഞ് ഭക്തിയുത സേവനത്തിൽ, അതായത് സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഈ നിബന്ധനകൾ, റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾ, നിബന്ധനകളെല്ലാം വഴി ഇന്ദ്രിയങ്ങളെ നമ്മൾ നിയന്ത്രിക്കുകയാണ്. അങ്ങനെയുള്ള വ്യക്തിക്ക് തീർച്ചയായിട്ടും ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭിക്കും. അപ്പൊ നമ്മൾ ആ ആത്മാർത്ഥമായിട്ട് ഭക്തി ചെയ്യാനായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ, നമ്മളുടെ ഇന്റൻഷൻ കറക്റ്റ് ആണെങ്കിൽ, അത് ഭഗവാൻ പരമാത്മാവായിട്ട് നമ്മളെ കണ്ടുകൊണ്ടിരിക്കുക, നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ചിലപ്പോ നമുക്ക് ഈ ഭൗതിക ലോകത്ത് വരുന്ന ഒരു പ്രശ്നമാണ്, നമ്മൾ നല്ല ഉദ്ദേശത്തോടു കൂടിയായിരിക്കും ചില കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷെ ആ ഒരു വ്യക്തിക്ക് അതിൽ തൃപ്തി കാണില്ല. നമ്മൾ ഒരുപാട് സമയവും എഫേർട്ടും ഒക്കെ എടുത്ത് ചെയ്തപ്പോ അത് ചെയ്തത് കംപ്ലീറ്റ് ആയി കാണത്തില്ല. അപ്പോ നമ്മൾ ആർക്കു വേണ്ടിയാണോ ചെയ്തത് ആ വ്യക്തിക്ക് സംതൃപ്തി ആകത്തില്ല. ആ വ്യക്തിയിൽ നിന്ന് നമ്മൾ ചിലപ്പോ വഴക്കൊക്കെ കേൾക്കും. അപ്പൊ നമ്മൾ വിചാരിക്കും, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഇത് കേൾക്കാനാണല്ലോ എന്ന് നമുക്ക് തോന്നും. പക്ഷെ ഭക്തി എന്ന് പറഞ്ഞാൽ അങ്ങനല്ല. നമ്മൾ ചെയ്യുന്ന പൂർണ്ണത ആയില്ലെങ്കിലും കുഴപ്പമില്ല, ഭഗവാൻ നമ്മളുടെ ആ ആത്മാർത്ഥത കാണുന്നുണ്ട്, നമ്മളുടെ ഇന്റൻഷൻ എന്താന്ന് കാണുന്നുണ്ട്. നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മളുടെ ഇന്ദ്രിയങ്ങളെ എല്ലാം ഈ റെഗുലേറ്റീവ് നിബന്ധനകൾ വഴി നിയന്ത്രിച്ച് രാഗദ്വേഷങ്ങളെല്ലാം മുക്തരായി വിരിക്കുകയാണ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ കാരുണ്യം, പൂർണ്ണ കാരുണ്യം നമുക്ക് ലഭിക്കും. അപ്പൊ ഭഗവാൻ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും നമ്മളുടെ ആത്മാർത്ഥമായിട്ട് നമ്മൾ ഭഗവാന് ചെയ്യുന്നതാണോ അതോ ആത്മാർത്ഥത അല്ലേ, ഇതെല്ലാം ഭഗവാൻ അറിയാം, നമുക്ക് പോലും അറിയില്ലായിരിക്കും. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളത് പൂർണ്ണത ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഭഗവാൻ അത് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളുടെ ആ ഇന്റൻഷനാണ്, നമ്മുടെ ആ നിഷ്കളങ്കമായിട്ട് നമ്മൾ ചെയ്യുന്ന എഫേർട്ട്, അത് ഭഗവാൻ നോക്കുന്നുണ്ട്. ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ഇതിൽ നിന്നെല്ലാം മുക്തമായി നമ്മൾ ഇന്ദ്രിയങ്ങൾ അത്രയും കഠിനമായിട്ട് നിബന്ധനകളോടുകൂടി നിയന്ത്രിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭിക്കും. പൂർണ്ണമായി സമർപ്പിത ആത്മാക്കളുടെ ചുമതല ഭഗവാൻ ഏറ്റെടുക്കുന്നു. പിന്നെ ആ വ്യക്തിയുടെ ചുമതലയെല്ലാം ഭഗവാനാണ് ഏറ്റെടുക്കുന്നത്. ഈശോപനിഷത്തിലെ ഈ മന്ത്രത്തിൽ ഭക്തൻ തന്റെ ഹൃദയത്തിൽ നിന്ന് തന്നെ തിരുത്താൻ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഇവിടെ ഈ മന്ത്രത്തിൽ എന്താണ് ഭക്തൻ പറയുന്നത്? താൻ കഴിഞ്ഞ ജന്മം ചെയ്ത പാപങ്ങളെല്ലാം ഭഗവാനെ തിരുത്താനായിട്ട് പ്രാർത്ഥിക്കാൻ, അതെല്ലാം തിരുത്തി എന്നെ നേർവഴിയിലേക്ക്, എന്നെ അങ്ങയുടെ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലുള്ള എല്ലാ തടസ്സങ്ങളും മാറ്റി അങ്ങയിലേക്ക് എത്തിക്കാൻ സഹായിക്കണമേ. അപ്പൊ അദ്ദേഹം തന്റെ ഹൃദയത്തിൽ നിന്ന് തന്നെ തിരുത്താൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. ഇനി അടുത്തതായിട്ട് ഇതിൽ പറയുന്നത് അതായത് നമുക്ക് രണ്ട് വഴികളുണ്ട്. രണ്ട് വഴികൾ എന്ന് പറഞ്ഞാൽ നമ്മളുടെ തെറ്റുകൾ എങ്ങനെ അറിയാം, ഞാൻ ചെയ്യുന്നത് തെറ്റാണോ ശരിയാണോ എന്ന് നമുക്ക് എങ്ങനെ അറിയാം? എങ്ങനെ അറിയാൻ സാധിക്കും? നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് ഒരു കൺഫ്യൂഷൻ ആണ്. അതായത് ഭൗതിക ലോകത്ത് ഇരിക്കുമ്പോഴും നമ്മൾ വിചാരിക്കും ഞാൻ ആർക്കും അതായത് എല്ലാവരുടെയും ഒരു ചിന്തയാണ്, നരകത്ത് പോവുകയില്ല, ഞാൻ ഒരാൾക്ക് പോലും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല, എല്ലാവർക്കും നല്ലത് മാത്രമേ ചെയ്തിട്ടുള്ളൂ, പിന്നെ ഞാൻ എങ്ങനെ നരകത്ത് പോകും എന്നൊരു ചിന്തയുണ്ട്. എന്നാൽ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യമരാജൻ വന്ന് നമ്മളെ അവസാനം പിടിച്ചുകൊണ്ട് പോകും. അത് ആർക്കും അറിയില്ല. അപ്പൊ ഇതൊക്കെയാണ് സത്യം എന്നൊക്കെ നമ്മൾ എങ്ങനെ അറിയും? ശരിയും തെറ്റും നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? ഗുരുവഴി, ഗുരു സാധു ശാസ്ത്രം. ഗുരു സാധു ശാസ്ത്രം. പിന്നെ വേറൊരാളോടുണ്ട്, നമ്മളുടെ ഉള്ളിലിരുന്ന് നമുക്ക് ഇത് വേണ്ടായിരുന്നു, ഇങ്ങനെ ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞു തരുന്നത് ആരാണ്? ഭഗവാൻ, പരമാത്മാവായിട്ട് ജ്യേഷ്ഠഗുരു. അതാണ് രണ്ട് വഴികൾ. അപ്പൊ നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ, ആ തെറ്റുകളിലെ
മാറ്റി നമ്മൾക്ക് നേർവഴി പറഞ്ഞു തരുന്ന 2 വഴിയാണ് ഗുരു സാധു ശാസ്ത്രം 1. ഗുരു എന്ന് പറഞ്ഞാൽ മഹാഋഷിമാർ, നമ്മുടെ ആധ്യാത്മിക ഗുരു, പിന്നെ മഹാഋഷിമാർ, പിന്നെ ശാസ്ത്രം, വേദഗ്രന്ഥങ്ങൾ. അപ്പൊ ആധ്യാത്മിക ഗുരു തീർച്ചയായിട്ടും ആധ്യാത്മിക ഗുരു, ഈ സാധു, ഈ ശാസ്ത്രം, ഇതെല്ലാം ഏതിൽ കൂടെ ആയിരിക്കണം? എല്ലാം ഗുരുശിഷ്യ പരമ്പരയിൽ കൂടെയാണോ എന്നും കൂടെ നമ്മൾ ചെക്ക് ചെയ്യണം. ഗുരുശിഷ്യ പരമ്പരയിൽ കൂടെയുള്ള ഗുരു സാധു ശാസ്ത്രത്തിൽ കൂടെ നമ്മൾ മനസ്സിലാക്കുക. കാരണം ഈ പരമ്പരയിൽ കൂടി അല്ലാതെ മറ്റു പല ആധ്യാത്മിക മേഖലകളും ഉണ്ട്. അവിടെ പോയാൽ നമ്മൾ വഴിതെറ്റിപ്പോവും, നമുക്ക് നേർവഴിയിലായിരിക്കില്ല, നമ്മൾ വീണ്ടും ജന്മം എടുക്കേണ്ടി വരും, ആത്മസാക്ഷാത്കാരം ലഭിക്കുകയില്ല. അപ്പൊ ഗുരു സാധു ശാസ്ത്രം ഈ ഡിസൈപ്ലിക് സക്സഷനിലൂടെ എന്താണ്, ആ പരമ്പരയിൽ കൂടെ വന്ന ഗുരു സാധു ശാസ്ത്രം, പിന്നെ നമ്മളുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ വസിക്കുന്ന ഭഗവാൻ പരമാത്മാവായിട്ട്. അപ്പൊ നമ്മള് ഭക്തി ചെയ്യുമ്പോ ഏതെങ്കിലും രീതിയിൽ നമ്മൾ എന്തെങ്കിലും തെറ്റൊക്കെ ചെയ്ത് താഴെ വന്നാൽ അതിൽ നിന്ന് എങ്ങനെ മുക്തി നേടാം? നമുക്കെല്ലാം അതാണ് ഗുരു സാധു ശാസ്ത്രം. നമ്മൾക്ക് ഭക്തിയിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ ഉപദേശാമൃതത്തിൽ കണ്ടു, നമ്മൾ അത് ഒരു ഭക്തനുമായിട്ട് സംസാരിക്കുക. നമ്മളുടെ ഉയർന്ന ഭക്തൻ, കനിഷ്ഠാധികാരിയാണെങ്കിൽ മധ്യമ അധികാരിയോട്, നമ്മളെക്കാളും ആധ്യാത്മിക പുരോഗതി നേടിയ ഒരു ഭക്തനുമായിട്ട്, ശിക്ഷാ ഗുരുക്കന്മാരുമായിട്ട് നമ്മളുടെ ഭക്തിയിലുള്ള പ്രശ്നങ്ങൾ തുറന്നു പറയുക. ഗുഹ്യമാഖ്യാതി പ്രച്ഛതി, അതാണ് ദദാതി പ്രതിഗ്രഹണാദി ഗുഹ്യമാഖ്യാതി പ്രച്ഛതി, അതാണ് ഗുഹ്യം. ഗുഹ്യം എന്ന് പറഞ്ഞാൽ രഹസ്യങ്ങൾ. രഹസ്യങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് ആധ്യാത്മികമായിട്ട് നമ്മൾ എന്തൊക്കെ തടസ്സങ്ങളാണ്, നമ്മളുടെ ഇംപ്രൂവ്മെന്റിന് ചെയ്യാൻ പറ്റുന്നില്ല, അതായത് നമ്മൾ ചെയ്യുന്ന ആധ്യാത്മികമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ടോ, ഇതിന്റെ പ്രശ്നങ്ങൾ എന്താണ്, ഇതെല്ലാം ഒരു ഉയർന്ന ഭക്തനുമായിട്ട് നമ്മൾ തുറന്നു പറയുക. അപ്പൊ ആ ഭക്തൻ പറഞ്ഞു തരും നമ്മൾ എന്തൊക്കെ നമുക്ക് ഡയറക്ഷൻ എന്തൊക്കെ ചെയ്യണം ഭക്തിയിൽ മുന്നോട്ട് പോകാൻ, അത് പറഞ്ഞു തരുമ്പോൾ നമ്മൾ കേൾക്കുക. അപ്പൊ ആ രഹസ്യം പറയുന്നു, രഹസ്യം കേൾക്കുന്നു. കേൾക്കുക എന്ന് പറഞ്ഞാൽ ഉയർന്ന ഭക്തൻ, നമ്മളെക്കാളും ഉയർന്ന ഭക്തൻ നമുക്ക് നിർദ്ദേശങ്ങൾ തരുന്നു, അത് നമ്മൾ കേൾക്കുകയാണ് വേണ്ടത്. അപ്പൊ ആ വൈഷ്ണവന്റെ കാരുണ്യം കൊണ്ട്, നമ്മളെ ആധ്യാത്മിക ഗുരുവിന്റെ ഒക്കെ കാരുണ്യം കൊണ്ട് നമ്മളിപ്പോ ചെറിയ ചെറിയ തെറ്റുകൾ വന്നാലും ആ വൈഷ്ണവൻ കാരുണ്യം കൊണ്ട് നമുക്ക് അതിൽ നിന്ന് മുന്നോട്ട് പോകാൻ സാധിക്കും. പിന്നെ നമുക്കറിയാം ബ്രഹ്മാവിന്റെ ഒരു പ്രാർത്ഥനയുണ്ട്, തത്തേനുകമ്പാസു സമീക്ഷമാനോ ഭുഞ്ജാനയേവാത്മകൃതം വിഭാഗം ഹൃദ്വാഗ്വപുർഭിർവിതദം നമസ്തേ ജീവേതയോ മുക്തിപദേദായ ഭക്. അതായത് നമുക്കിപ്പോ ഒരുപാട് പ്രശ്നങ്ങൾ ജീവിതത്തിൽ വരുന്നു. ഇതെല്ലാം വരുന്നത് എന്തുകൊണ്ടാണ്? ഞാൻ കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്ത പാപം കൊണ്ടാണ് ഇതെല്ലാം വരുന്നത്. ഞാൻ അതെല്ലാം സഹിക്കാൻ തയ്യാറാണ്. പക്ഷെ തീർച്ചയായിട്ടും ഞാൻ ഭക്തിയുത സേവനം ചെയ്യുന്നത് കൊണ്ട്, ഭഗവാനിൽ ശരണം പ്രാപിക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും എനിക്ക് മുക്തി ലഭിക്കും. ആ ഒരു ആത്മവിശ്വാസം നമുക്ക് വേണം. ആത്മവിശ്വാസം ഇല്ലാതെ ഞാൻ ഇതെല്ലാം ചെയ്തു പക്ഷെ എനിക്കൊരു പുരോഗതി ഇല്ലല്ലോ എന്ന് ഓർത്ത് നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും നമുക്ക് ആ ക്ഷമയോടുകൂടി നമ്മൾ മുന്നോട്ട് പോവുക. ക്ഷമയോടുകൂടി നമ്മൾ ഭഗവാനെ പ്രാർത്ഥിച്ച് ഭക്തിയുത സേവനം ചെയ്ത്, ഇടയ്ക്കൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ജീവിതത്തിൽ വരും. അപ്പൊ ഭക്തി ചെയ്തിട്ട് എന്താണ്, ഒരുപാട് ആൾക്കാരും പറയും, ഓ നീ ഭയങ്കര ഭക്തനാണല്ലോ, എന്നിട്ടാണോ നിന്റെ ജീവിതത്തിൽ ഇതൊക്കെ വന്നത് എന്നൊക്കെ ചോദിക്കാനും ആൾക്കാർ കാണും. പക്ഷെ ഇതൊന്നും കാര്യമില്ല. ഇതൊക്കെ നമ്മൾ ചെയ്ത പാപകർമ്മങ്ങളുടെ ഫലം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതൊക്കെ എന്റെ കുഴപ്പമാണ്, ഞാൻ കഴിഞ്ഞ ജന്മം ചെയ്ത്, നമുക്കത് ഓർമ്മയില്ല അല്ലെ? നമ്മുടെ സർവസ്യചാഹം ഹൃദി സന്നിവിഷ്ടോ മത്ത സ്മൃതി ജ്ഞാനം അപോഹനം ച. നമ്മളുടെ മറവി തന്നത് ഭഗവാൻ. ആ മറവി ഒരു ഗുണമാണ്. കഴിഞ്ഞ ജന്മം ചെയ്തതൊക്കെ ഓർത്തിരുന്നെങ്കിൽ നമ്മൾ എന്നും അതിനെ കുറിച്ച് പശ്ചാത്തപിച്ചുകൊണ്ടിരുന്നേനെ. ഇത്രയും പാപം ചെയ്തല്ലോ ഞാൻ. ഇപ്പൊ ഈ ജന്മത്തിലുള്ള കാര്യങ്ങൾ ആലോചിച്ചിട്ടേ നമുക്ക് അതൊക്കെ മറക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ കഴിഞ്ഞ ജന്മത്തിലുള്ള കാര്യങ്ങളും കൂടെ ഓർക്കുക എന്ന് പറഞ്ഞാൽ, അതുകൊണ്ടാണ് ഭഗവാൻ അതെല്ലാം മറവി നമുക്ക് തന്നത്. അപ്പൊ മറവി നല്ലതാണ്. അപ്പൊ
അതുകൊണ്ട് നമ്മൾ കഴിഞ്ഞ ജന്മം ഒരുപാട് ചെയ്തത് കൊണ്ടാണ് നമുക്ക് ഈ ജന്മം ഇങ്ങനെ ആ പാപഫലമായിട്ട് നമുക്ക് കുറെ വിഷമങ്ങൾ വരുന്നത്. അതിനെയെല്ലാം ഞാൻ സഹിക്കാം ക്ഷമയോടുകൂടി. പക്ഷെ തീർച്ചയായിട്ടും ഞാൻ നമ്മൾ പോകുന്ന പാത അത് കറക്റ്റാണ്. ഭക്തിയുത സേവനത്തില് ഭഗവാനിലാണ് നമ്മൾ ശരണം പ്രാപിച്ചിരിക്കുന്നത്, മറ്റാരിലും അല്ല, മറ്റൊരു ദേവീദേവന്മാരിലും അല്ല. ഏറ്റവും പരമോന്നതമായിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷനും ശരണം പ്രാപിച്ചിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും ജീവേതയെ മുക്തി പദേ സഭാതായ മുക്തി ലഭിക്കും എന്നുള്ളത് തീർച്ചയാണ്. അതാണ് ബ്രഹ്മാവിന്റെ ആ പ്രാർത്ഥന പറയുന്നത്. അപ്പൊ ഭക്തന്മാര് എന്തെങ്കിലും തെറ്റ് അറിയാതെ ചെയ്യുമ്പോ നമ്മൾ ആത്മാർത്ഥമായിട്ട് ഉള്ളിൽ തട്ടി നമ്മളൊന്ന് പശ്ചാത്തപിക്കുന്നതും അതും ഭഗവാൻ പരമാത്മാവായിട്ട് കാണുകയാണ്. അപ്പൊ അത് അങ്ങനെ ചെയ്യുമ്പോഴും ഭഗവാന്റെ കാരുണ്യം അവന് ലഭിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ താൻ ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലാക്കുകയും എന്നാൽ ആത്മാർത്ഥമായിട്ട് പശ്ചാത്തപിക്കുകയും എന്നാൽ ഭക്തിയുത സേവനം മുടങ്ങാതെ വീണ്ടും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവന് ഭഗവാന്റെ കാരുണ്യം ലഭിക്കും. കാരണം മനുഷ്യനാണ്. മനുഷ്യൻ എന്ന് പറയുമ്പോൾ തെറ്റ് ചെയ്യുക എന്നുള്ളത് മനുഷ്യ സഹജമാണ്. തെറ്റുകൾ ചെയ്തു പോവുക എന്നുള്ളത് അത് നമ്മള് കഴിഞ്ഞ ജന്മത്തിലുള്ള വലിയൊരു കൊടുങ്കാറ്റ് പോലെ വന്ന് നമുക്ക് ഈ ജന്മത്തില് ചില തെറ്റുകൾ അറിയാതെ ഭക്തന്മാരുടെ ജീവിതത്തിലും അങ്ങനെ വരാറുണ്ട്. എന്നാലും നമ്മൾ ഭക്തിയുത സേവനം മുഖ്യ പിടിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമേ ഭക്ത പ്രണശ്യതി, എന്റെ ഭക്തൻ ഒരിക്കലും നശിക്കില്ല. എന്റെ ഭക്തനെ എന്നും ഭഗവാൻ സഹായിക്കാൻ ഉണ്ടായിരിക്കും. അതുകൊണ്ട് നമുക്ക് ആ ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകാൻ സാധിക്കും. എല്ലാവിധത്തിലും ഭക്തൻ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. വേദജ്ഞാനം അതീന്ദ്രിയമാണ്. അത് ലൗകിക വിദ്യാഭ്യാസ നടപടിക്രമങ്ങളാൽ മനസ്സിലാക്കാൻ കഴിയില്ല. ഭഗവാന്റെ ആത്മീയ ഗുരുവിന്റെയും കൃപയാൽ ഒരാൾക്ക് അത് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ വേദജ്ഞാനത്തെ മനസ്സിലാക്കുക എന്നുള്ളത് നമ്മൾ ഭയങ്കര എഡ്യൂക്കേറ്റഡ് ആയി നമ്മള് വലിയ പ്രൊഫസറോ PhD ഒക്കെ എടുത്ത് അല്ലെങ്കിൽ വലിയ സയന്റിസ്റ്റ് എന്നാണെന്ന് പറഞ്ഞാൽ അതൊന്നും ആത്മീയജ്ഞാനം മനസ്സിലാക്കാൻ കഴിയില്ല. ഭഗവാന്റെ കാരുണ്യം അല്ലെങ്കിൽ ആത്മീയ ഗുരുവിന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ ഭഗവാന്റെ ആ വേദജ്ഞാനത്തെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഇതിന് ഒരു ഉദാഹരണം പറയുന്നുണ്ട്. എന്താണ് ഒരു ബ്രഹ്മചാരിയും ഒരു ബ്രാഹ്മണനും ഒരു വേശ്യസ്ത്രീയും. ഇവർ രണ്ടുപേരും, ബ്രാഹ്മണനും വേശ്യസ്ത്രീയും രണ്ടുപേരും അയൽക്കാരാണ്. അപ്പൊ ഈ ബ്രാഹ്മണനാണെങ്കിൽ എല്ലാ ദിവസവും എല്ലാ ആധ്യാത്മിക ക്രിയകളെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ രാവണൻ എപ്പോഴും ആ വേശ്യസ്ത്രീയുടെ വീട്ടിൽ നോക്കി കഷ്ടം, എന്തൊരു ജീവിതമാണ്, എന്നിട്ട് ഓരോ ദിവസവും ഓരോ വ്യക്തികൾ വരുന്നതിനെ ഇങ്ങനെ നോക്കി കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും. തൊട്ടുകൂടാൻ പറ്റാത്തതാണ് ആ സ്ത്രീ, നോക്കൂ അവൾക്ക് വേറെ തൊഴിലില്ല, എന്തൊരു ജന്മമാണ് എന്നൊക്കെ പറഞ്ഞ് ഓരോ കുറ്റങ്ങൾ പറയും. എന്നാൽ ഈ സ്ത്രീ ആ ബ്രാഹ്മണനെ നോക്കിയിട്ട്, അദ്ദേഹത്തിന് എത്ര നല്ല ജന്മമാണ് കിട്ടിയത്, എന്നെ പോലെയുള്ള ഒരു പാപി എത്ര പാപം ചെയ്തിട്ടാണ് എനിക്ക് ഇന്ന് ഈ ജന്മം ഇങ്ങനെ കിട്ടിയത് എന്നാൽ ആ സ്ത്രീ ആ ബ്രാഹ്മണനെ പുകഴ്ത്തിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. പിന്നീട് രണ്ടുപേരും മരിച്ചു. ഒരേ ദിവസമാണ് രണ്ടുപേരും മരിക്കുന്നത്. അപ്പം വിഷ്ണുദൂതന്മാര് ആ സ്ത്രീയുടെ വീട്ടിലും യമദൂതന്മാര് ഈ ബ്രാഹ്മണന്റെ അടുത്തും വരും. അപ്പൊ ബ്രാഹ്മണൻ പറയും, അയ്യോ യമദൂതന്മാർക്ക് വീട് മാറിപ്പോയി, അപ്പുറത്തെ വീട്ടിലാണ് നിങ്ങൾ പോകേണ്ടത്. ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെ വേദക്രിയകളെല്ലാം ചെയ്യുന്നതാണ്, ഞാൻ വിഗ്രഹാരാധന ചെയ്യുന്നുണ്ട്, മന്ത്രങ്ങളൊക്കെ ജപിക്കുന്നുണ്ട്, നിങ്ങൾ ഉദ്ദേശിച്ച ആൾ അപ്പുറത്താണ്, അവിടെയാണ് പോകേണ്ടത്. അപ്പൊ യമദൂതന്മാർ പറയും, ഞങ്ങൾക്ക് അഡ്രസ് ഒന്നും മാറിയിട്ടില്ല, നിങ്ങളെ തന്നെ ഉദ്ദേശിച്ചു വന്നതാണ്. നിങ്ങളുടെ ജീവിതം മൊത്തവും നിങ്ങൾ എന്താണ് ചെയ്തത്, ആ സ്ത്രീയെ എന്നും കുറ്റം പറയുകയാണ് ചെയ്യുന്നത്. ആ സ്ത്രീയുടെ ഓരോ പ്രവൃത്തി, ആ സ്ത്രീ എന്ത് ചെയ്യുന്നു എന്നും അവരെ പഴിച്ചുകൊണ്ടാണ് നിങ്ങൾ ജീവിച്ചത്. എന്നാൽ ആ സ്ത്രീ എന്താണ് ചെയ്തത്, അവർ ഓരോ നിമിഷവും ഭഗവാനിൽ പ്രാർത്ഥിച്ച്, എനിക്കിങ്ങനെ ഒരു ഗതി വന്നല്ലോ ഭഗവാനെ, ഇത് മാറ്റി തരണേ എന്ന് ആത്മാർത്ഥമായി ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. ആ ഒരു പ്രാർത്ഥന കൊണ്ട് തന്നെ അവര് പാപമുക്തരായി. അല്ലാതെ ഈ വ്യക്തി കുറ്റം പറഞ്ഞുകൊണ്ട് വിഗ്രഹ ആരാധനയൊക്കെ ചെയ്തിട്ട് ഒരു കാര്യവും ഇല്ല. അതാണ് കൃഷ്ണാവബോധം. നമ്മളിപ്പോ നാമജപിക്കുന്നുണ്ട്, നമ്മള് എല്ലാ ഭക്തിയുത സേവനം ചെയ്യുന്നുണ്ട്, എന്നിട്ട് അപ്പുറത്തെ ആൾക്കാരെ ഓരോരുത്തരെയും കുറ്റം കണ്ടുപിടിക്കുക, മറ്റുള്ളവരെയൊക്കെ താഴ്ത്തിക്കെട്ടുക, ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഭഗവാൻ എല്ലാം കാണുന്നുണ്ട്.
അപ്പൊ ഇതാണ് ആധ്യാത്മിക ജ്ഞാനം. നമുക്കത് ഗ്രഹിക്കാൻ സാധിക്കില്ല. നമ്മൾ എന്തൊക്കെ ആധ്യാത്മികമായിട്ടുള്ള പല പല റിച്വൽസ് ആണ് ഈ വേദങ്ങളിൽ പറയുന്ന റിച്വൽസ്. നമുക്കറിയാം ഭാര്യമാരുടെ ആ കഥ. ഭഗവാൻ നേരിട്ട് വന്ന് വിശക്കുന്നു എന്ന് പറഞ്ഞപ്പോ ഭഗവാന്റെ സുഹൃത്തുക്കൾ വന്ന് ആ ബ്രാഹ്മണന്മാരോട് പറഞ്ഞപ്പോ എന്താണ് ആ ബ്രാഹ്മണർ പറഞ്ഞത്? നിങ്ങൾ ഞങ്ങള് ഭഗവാന് അവിടെ യജ്ഞകുണ്ടത്തിന്റെ വായ എന്ന് പറയുന്നത് ഭഗവാന്റെ വായാണ്. അപ്പൊ യജ്ഞകുണ്ടത്തിൽ ഇങ്ങനെ അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഭഗവാൻ നേരിട്ട് വന്നിട്ടും അവർക്കത് മനസ്സിലാകുന്നില്ല. അപ്പൊ ഈ ചെയ്യുന്ന എല്ലാ റിച്വൽസും അതൊക്കെ വെറുതെ ആകുന്നു. ഭഗവാനെ മനസ്സിലാക്കാതെ ജീവിക്കുമ്പോ അത് വെറുതെ ആകുന്നു. എന്തായാലും നമ്മൾ ഭക്തിയുത സേവനത്തെ കുറിച്ചും നാമജപത്തെ കുറിച്ചും പറഞ്ഞു. തീർച്ചയായിട്ടും നാമം ജപിക്കുമ്പോൾ നമ്മൾക്കെല്ലാം നല്ല ഗുണങ്ങൾ വരികയാണ്. നമ്മൾ ആരിലും കുറ്റം കണ്ടുപിടിക്കാതെയാവും. നമുക്കെല്ലാം ആ ദേവന്മാരുടെ ഗുണഗണങ്ങൾ നമ്മളിൽ വരികയാണ് ചെയ്യുന്നത്. ഇതെല്ലാം നാമജപം. നാമ അപരാധമില്ലാതെ നാമം ജപിച്ചാൽ തീർച്ചയായിട്ടും നമ്മൾക്ക് ആ നല്ല ഗുണങ്ങൾ വരും. മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിക്കുക, ഓരോ കാര്യത്തിൽ എനിക്ക് മുന്നിൽ വരണം എന്നുള്ള ആ കോമ്പറ്റീഷൻ എല്ലാം നമുക്ക് കുറയും. അതൊക്കെ എന്താണ്, എങ്ങനെ നാമം ജപിക്കണം? ചുമ്മാ ഇങ്ങനെ ഹരേ കൃഷ്ണ ഇങ്ങനെ വ്യക്തമാകാതെ പറഞ്ഞിട്ട് കാര്യമില്ല. ശുദ്ധമായിട്ടുള്ള നാമം. ശുദ്ധനാമം എന്ന് പറയുമ്പോൾ നമ്മളെല്ലാം ഇപ്പൊ നാമ അപരാധത്തിലാണ് വരുന്നത്. എന്നാലും ശ്രദ്ധയോടെ നാമം ജപിക്കുക. അപരാധങ്ങൾ ഇല്ലാതെ മാക്സിമം നമ്മൾ ശ്രദ്ധയോടെ ഓരോ വാക്കും ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അതെല്ലാം നമ്മൾ കേൾക്കുന്നുണ്ടോ? അതിൽ ചിലപ്പോ ഇങ്ങനെ നമ്മൾ നാമം ജപിക്കുമ്പോൾ ഹരേ ഹരേക്ക ഹരേ ഹരേ എന്നൊക്കെ ഹരേ എന്ന് പകരം അരേ അരേ എന്നൊക്കെ ആയിപ്പോവും. അപ്പൊ അങ്ങനെ വരാതെ ശ്രദ്ധിച്ച് നമുക്ക് ആ 108 എണ്ണവും മൊത്തവും ശ്രദ്ധിച്ച് നാമം ജപിക്കാൻ പറ്റുന്നത് വളരെ ഉത്തമം. ഇല്ലെങ്കിലും നമ്മൾ മാക്സിമം നമ്പർ നാമം ശ്രദ്ധയോടെ ജപിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ശ്രദ്ധയോടെ നാമം ജപിക്കുമ്പോഴാണ് നമ്മളുടെ ഉള്ളിൽ മാറ്റം കൂടുതൽ വരുന്നത്. നമ്മൾ എത്ര എണ്ണം ജപിക്കുന്നതിനേക്കാളും എത്ര ക്വാളിറ്റിയിലാണ് കാര്യം. നമ്മൾ ആ ശ്രദ്ധയോടെ ജപിക്കുന്ന ഒരു നാമവും ശ്രദ്ധയില്ലാതെ ജപിക്കുന്ന 108 നാമവും വെറുതെയാണ്. 108 നാമവും ശ്രദ്ധയില്ലാതെ ജപിക്കുന്നതിൽ കാര്യമില്ല. ശ്രദ്ധയോടെ ഒരു നാമം ജപിച്ചാൽ അതിനും ഗുണമാണുള്ളത്. അപ്പൊ ശ്രദ്ധയോടെ 16 മാല ജപിക്കുക. അപ്പൊ നമ്മൾ ചിലര് പറയും ഞാൻ 100 മാല 64 മാല ഒക്കെ നല്ലത് തന്നെ. പക്ഷെ അവിടെ നമ്മൾ ശ്രദ്ധിച്ചാണോ, ആമാപരാധം ഇല്ലാതെ ഓരോ വാക്കും കേട്ടാണോ ജപിക്കുന്നത്? അപ്പൊ ആ ബ്രഹ്മ മുഹൂർത്തത്തിൽ ശ്രദ്ധയോടെ നാമം ജപിക്കുമ്പോ തീർച്ചയായിട്ടും വലിയ വലിയ മാറ്റങ്ങളാണ്. നമുക്ക് ആധ്യാത്മികമായിട്ട് ഒരുപാട് പുരോഗതി നമ്മൾക്ക് ഉണ്ടാവും. നമ്മളുടെ നല്ല ഗുണങ്ങൾ ഉണ്ടാകും. നമ്മൾ പോലും അറിയില്ല. നമ്മളുടെ സ്വഭാവത്തിലെ മാറ്റം കണ്ട് നമ്മളെ വീട്ടുകാർ തന്നെ തോന്നും ഇങ്ങനെ അല്ലായിരുന്നല്ലോ പണ്ട്, ഇപ്പൊ എന്താ ഇത്ര മാറിപ്പോയത്? അത് ആ ശ്രദ്ധയോടെ നാമം ജപിക്കുന്നതിന്റെ ഗുണമാണ്. നമ്മളുടെ മനസ്സ് തന്നെ മാറുന്നത്. അപ്പൊ വേദജ്ഞാനം അതീന്ദ്രിയമാണ്. അത് ഭഗവാന്റെയും ആധ്യാത്മിക ഗുരുവിന്റെയും കൃപയാൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. നമ്മൾ ചിന്തിക്കുന്ന പോലെ ഒന്നും അല്ല. അത് കൃത്യമായിട്ട് ഗുരു പറയുന്ന പോലെ ഭഗവാൻ എന്താണ് ശാസ്ത്രങ്ങളിൽ പറയുന്ന അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുക. പിന്നെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് ജ്ഞാനം ഇങ്ങനെ കിട്ടിക്കൊണ്ടേ ഇരിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഈ മന്ത്രം. ഈശോപനിഷത്തിലെ അവസാന മന്ത്രമാണ്. അപ്പൊ ഭഗവാനിൽ ശരണം പ്രാപിക്കുന്നു. പിന്നെ നമ്മുടെ എല്ലാ പാപങ്ങളെയും കത്തിച്ചു കളയാനായിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ അവസാനത്തെ പ്രാർത്ഥന മരണസമയത്ത്, ആ മരണത്തിന്റെ അന്ത്യകാലത്ത് ഭഗവാന് ശരണം പ്രാപിക്കുക. അതാണ് ഏറ്റവും നമ്മുടെ അവസാന പരീക്ഷയാണ് നമ്മളുടെ മരണം. ആ സമയത്ത് നമ്മൾ എന്ത് ചിന്തിക്കുന്നു അതിനുവേണ്ടി നമ്മൾ ഇപ്പോഴേ പ്രാക്ടീസ് ചെയ്യാണ് ചെയ്യുന്നത്, അല്ലെ? നമ്മളുടെ ലൈഫ് ഒരു പ്രിപ്പറേഷൻ ആണ്. ഡെത്താണ് നമ്മുടെ ഫൈനൽ എക്സാം. ഹരേ കൃഷ്ണ. മന്ത്രം 18 കൃഷ്ണനെ ഡാഷായി താരതമ്യം ചെയ്യുന്നു. എന്താണ് ഇവിടെ താരതമ്യം ചെയ്യുന്ന? എന്തായിട്ടാണ്? അഗ്നിയായിട്ട് താരതമ്യം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ മാത്രം. അപ്പൊ ഇനി അടുത്ത ആഴ്ച നമുക്ക് ഭക്തി രസാമൃത സിന്ധു തുടങ്ങാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യശ്ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ.